Hi guys, welcome back to Car Garage. Car Garage എന്ന് വന്നിരിക്കുന്നത് ഒരു Etios നമ്മൾ പ്ലാറ്റിനം മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തു. അതേപോലെ തന്നെ ഫുൾ ആയിട്ട് പെയിന്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു വണ്ടിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ Etios ഗാരേജിലേക്ക് വരണേക്കാളും ഏകദേശം ഒരു വർഷം മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു കസ്റ്റമർ നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. ഇതിന് എന്തൊക്കെ പാർട്സാണ് ചേഞ്ച് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ പാർട്സും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമോ, അത് പർച്ചേസ് ചെയ്യാനായിട്ട് എത്ര റേറ്റും കാര്യങ്ങളൊക്കെയാണെന്നും പറഞ്ഞിട്ട് ഒരു വർഷം മുമ്പ് നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ കസ്റ്റമറോട് പറഞ്ഞത് ഇന്ന പാർട്സുകളാണ് നമുക്ക് റീപ്ലേസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഏകദേശം ഇത്രയും കാശ് നമുക്ക് പൈസ വരും. ഫ്രണ്ടിൽ വരുന്ന ബമ്പർ, ഗ്രില്ല്, ഫോഗ് ലാമ്പ്, ഡെമ്മി കാര്യങ്ങളെല്ലാം റീപ്ലേസ് ചെയ്യണം. അപ്പോൾ കസ്റ്റമർ അപ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു പാർട്സിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അയച്ചു തന്നു. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പാർട്സും കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രീ ടൈം നോക്കിയിട്ട് ഞാൻ വണ്ടിയായിട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അങ്ങനെ 10,000 രൂപ നമുക്ക് അഡ്വാൻസ് ആയിട്ട് അയച്ചു തന്ന ആൾ. അതിനുശേഷം ഞങ്ങൾ അപ്പോൾ തന്നെ പാർട്സും കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് വെച്ചു. അത്യാവശ്യം മേജർ ഡെൻറ്റുകൾ ഉണ്ടെന്നേ ഉള്ളൂ, അതല്ലാണ്ട് മേജറായിട്ടുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈറ്റ് കളർ 040 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് വണ്ടിയും ഉള്ളത്. കസ്റ്റമർക്കും ആ ഒരു കളർ അടിക്കാൻ തന്നെയാണ് താല്പര്യം മനസ്സിലാക്കി. അങ്ങനെ നമ്മൾ ജോബ് കാർഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തു. നമ്മൾ ആ വണ്ടിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും മുമ്പ് തന്നെ കസ്റ്റമർ ലെഫ്റ്റ് സൈഡ് ഫെൻഡർ നല്ല രീതിയിൽ ഡെന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കസ്റ്റമർ തന്നെ പർച്ചേസ് ചെയ്ത് പോകുന്നതാണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഷോറൂമിൽ നിന്നായിരിക്കാം പർച്ചേസ് ചെയ്ത് ഫെൻഡറും കാര്യങ്ങളും, അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ്, ബാക്കിൽ വരുന്ന ടെയിലൈറ്റ്, അതേപോലെ മോണോഗ്രാം കാര്യങ്ങളൊക്കെ കസ്റ്റമർ തന്നെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു. പ്ലാറ്റിനം കിറ്റ്, അതേപോലെ തന്നെ ബാക്കിൽ തന്നെ ബമ്പറും, അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളും പർച്ചേസ് ചെയ്തു. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ വർക്കും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പെയിൻറ്റിങ്, പുട്ടി വർക്ക്, അതേപോലെ പ്രൈമർ കോട്ടും കാര്യങ്ങളെല്ലാം തുടങ്ങിയത് നമ്മുടെ അരുൺഭായാണ്. അരുൺഭായാണ് അതിൻ്റെ ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നതും. അപ്പോൾ അതിൻ്റെ പുട്ടി വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുള്ളായിട്ട് തന്നെ വണ്ടി 2K പ്രൈമറാണ് നമ്മൾ അപ്ലിക്കേഷൻ നടത്തിയത്. ക്യാപ്സിയുടെ 2K പ്രൈമർ നമ്മൾ ഫുള്ളായിട്ട് തന്നെ അപ്ലിക്കേഷൻ നടത്തി. അങ്ങനെ വണ്ടി ഏകദേശം 2-3 ദിവസം നമ്മൾ ഒന്നും ചെയ്യാണ്ട് കുറച്ച് ദിവസം ഇട്ടു. നമ്മൾ 2K പ്രൈമർ ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം നടത്തുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം തന്നെ പെയിൻ്റ് അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ല. പ്രൈമർ അടിച്ചിട്ട് 1-2 ദിവസം വണ്ടി വെയിലുണ്ടെങ്കിൽ വെയിലത്തൊക്കെ ഇട്ടണത് നല്ലൊരു കാര്യമാണ്. മഴയുണ്ടെങ്കിൽ മഴയത്തൊന്നും കൊണ്ടിടരുത്. വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 2 ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ആ 2 ദിവസം കഴിഞ്ഞ ശേഷം പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. 2K പ്രൈമർ കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷൻ നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2K പ്രൈമർ എന്ന് പറഞ്ഞത് ഒരു ഇത്തിരി കട്ടി വരുന്ന പ്രൈമറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ആപ്ലിക്കേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ 400-ൻ്റെ പേപ്പർ, അതിന് ശേഷം 600-ൻ്റെ പേപ്പറായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഓറഞ്ച് പീല് ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റ് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തേണ്ടത്. അല്ലെങ്കിൽ എന്തുണ്ടാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് അടിച്ചതിന് ശേഷം പിന്നെ ഒരു ഓറഞ്ച് പീലിൽ നമുക്ക് ആ പെയിൻറ്റിൻ്റെ ആ ഒരു ഗ്ലെയർ എടുത്ത് കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രൈമർ ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് തന്നെ 400-ൻ്റെ ഫസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം 600-ൻ്റെ പേപ്പർ ഇട്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അണ്ടർ കോട്ടും കാര്യങ്ങളൊക്കെ അടിച്ചത് കേട്ടോ. Etios ഫൈനൽ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതേ സ്പോട്ടുകൾ തീർത്തു. അപ്പോൾ കൺവേർഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ചോദിക്കണം, നമ്മൾ ഫോൺ ചെയ്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് കൺവേർഷൻ ചെയ്യുമ്പോൾ പാർട്സിന് എത്ര റേറ്റ് ആവും, ഏതൊക്കെ പാർട്സാണ് യൂസ് ചെയ്യണമെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ. അത്ര വലിപ്പമുള്ള ഒരു ഇതിൽ അതിൻ്റെ ഗ്രില്ല്, അതേപോലെ അണ്ടർ ഗ്രില്ല്, താഴെ വരുന്ന ഗ്രില്ല്,
അതുപോലെ ഫോഗ് ലാമ്പിൻ്റെ ഡെമ്മി സാധനങ്ങളൊക്കെ ഈ ഒരു കൺവെർഷൻ കിറ്റിൽ വരുന്നുണ്ട്. ഒരുപാട് പാർട്സുകൾ വരുന്നുണ്ട്. ഇതിന് ഫോഗ് ലാമ്പിൻ്റെ ഡെമ്മി, അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് ഒരു കിറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഫ്രണ്ട് മാത്രം കൺവെർഷൻ, പിന്നെ ബാക്കിൽ തന്നെ ഡിക്കിയുമ്പോൾ വരുന്ന ക്രോം. ഈ ഒരു ഫ്രണ്ടേജ് മാത്രമാണ് കൺവെർഷൻ പാർട്സിന് ഏകദേശം 12 രൂപ വരും. പിന്നെ ബാക്ക് ബമ്പറും കൂടി റീപ്ലേസ് ചെയ്യുന്ന ബമ്പറിൻ്റെ റേറ്റും കൂടി വരും. ബമ്പറിൻ്റെ റേറ്റ് അപ്രോക്സിമേറ്റ്ലി 2000-2500 രൂപയുടെ അടുത്ത് ബമ്പറിൻ്റെ റേറ്റും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും കേട്ടോ. ഈ ഒരു വണ്ടി ഫുൾ പെയിൻറ്റിംഗ് ആണ്. ഫുൾ പെയിൻറ്റിങ് നമ്മൾക്ക് എറ്റിയോസ് ഫുൾ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് 38,000 രൂപയാണ് നമ്മളിവിടെ വരുന്ന ചാർജ്. ഫുള്ളായിട്ട് വണ്ടി കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യും, ബോഡി ഷേപ്പിങ് ചെയ്യും, പ്രൈമർ കോട്ട് അടിക്കും. പ്രൈമർ അടിക്കുന്നത് 2K ക്യാപ്സിലുള്ള പ്രൈമർ കോട്ട് അടിക്കും. പിന്നെ 2K കോട്ടിലുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതിനുശേഷം കട്ടിങ് പോളിഷിങ് കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടി നമ്മളിപ്പോൾ ബൂത്തിൽ കിടക്കുന്ന നിലവിൽ ഇപ്പോൾ വന്നാണ് വണ്ടിക്ക് നമ്മൾ അടിക്കാൻ പോണ കളറ് 040, അതായത് ഇന്നോവയ്ക്ക് വരുന്ന വൈറ്റ് കളർ തന്നെയാണ് അടിക്കണത്. എത്തിയോസിനൊക്കെ വരുന്ന വൈറ്റ് കളറല്ലേ, ആ സെയിം കളർ തന്നെയാണ് ഇപ്പോൾ അടിക്കാൻ പോണത് കേട്ടോ. ഇന്ന് ഫ്രണ്ട് ബമ്പറും കാര്യങ്ങളൊക്കെ വരക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് ബമ്പർ ഫ്രണ്ട് ബമ്പറൊക്കെ ആക്യുറേറ്റ് തന്നെ കമ്പനിയുടെ ബമ്പേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മളുടെ വണ്ടിയുടെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം, സെറ്റിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന അതിൻ്റെ പോളിഷിംഗ് ആണ്. ചില വാഹനങ്ങൾ നമ്മൾ സെറ്റിങ് ചെയ്യണേക്കാളും മുമ്പ് അതിൻ്റെ റബ്ബിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു വണ്ടിക്ക് നമുക്ക് സെറ്റിങ് ചെയ്തിട്ടായാലും റബ്ബിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. വെതർ സ്ട്രിപ്പും കാര്യങ്ങളും അതേപോലെ ഹാൻഡിലും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതിക്ക് മുമ്പ് തന്നെ റബ്ബിങ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. റബ്ബിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു വണ്ടി പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുന്നത് എന്നിട്ടാണ് വെള്ളമായിട്ടുള്ള ലിക്വിഡാണ് നമ്മൾ ആ ബോഡിമേക്ക് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ആ ലിക്വിഡ് സ്പ്രേ ചെയ്യുമ്പോൾ എങ്ങനെ വന്നാലും ഒരു പ്ലെയിൻ ഈ ഗ്ലാസ്സുമാരൊന്നും അത്ര ഫിനിഷിങ്ങിൽ എന്തായാലും നിൽക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിന് ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ ഒരു ലെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് പീല്, ഓറഞ്ചിൽ എങ്ങനെ ഇരിക്കുക, അതിൻ്റെ ഒരു മരി ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു ലെയർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സർഫേസിനെ നമുക്ക് കട്ട് ചെയ്ത് ലെവൽ ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്ത് ലെവൽ ചെയ്യാനായിട്ട് 2000-ൻ്റെ എമ്മൽ യൂസ് ചെയ്ത് ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കും. ഇപ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കട്ടിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തതിന് ശേഷമാണ് നമ്മൾ ബഫിംഗ് പാഡ് യൂസ് ചെയ്തിട്ട് നോട്ട് ഓൺ റബ്ബിങ് യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന നോട്ട് ഓൺ
ഓൺ റബ്ബിംഗ് ആണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ നോട്ട് ഓൺ റബ്ബിങ് അപ്ലൈ ചെയ്തിട്ട് ബഫിൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ക്ലീൻ സർഫേസ്, ഈ ഗ്ലാസ് മാതിരി ഇല്ലെങ്കിൽ പോലും ഏകദേശം ഈ ഒരു ഗ്ലാസിൻ്റെ സർഫേസിലേക്ക് നമ്മൾ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കും. എന്നാലും ചെറിയ രീതിയിൽ ഓറഞ്ച് പീൽ ഉണ്ടായാലും മാക്സിമം നമ്മൾ ആ ഒരു സർഫേസിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ റബ്ബിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. റബ്ബിങ് കഴിഞ്ഞ ശേഷമാണ് അതിൻ്റെ വാഷിങ് കാര്യങ്ങളൊക്കെ നടത്തും. വാഷിങ് ചെയ്തതിന് ശേഷം പിന്നെ വാക്സ് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തും. അങ്ങനെ വണ്ടി ഫൈനലാവും കേട്ടോ. നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോവാം.